ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അനിയത്തിൻ്റെ എൻഗേജ്മെൻ്റ് ചെയ്യുന്നു. 6 ദിവസം എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്സ് വെച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതേ ഞാൻ രാവിലെ നീറ്റ് പതിവുപോലെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ കുറച്ചധികം ചായ ആക്കി എടുത്തിട്ടുണ്ട്. ഫംഗ്ഷൻ്റെ തലേദിവസം നമ്മൾ കുറച്ച് കസിൻസും അനിയത്തിയും നമ്മളെല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതേ രാവിലെ നീറ്റിട്ട് അയൺ ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലാണ് കസിൻസ്. അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇതേ പെട്ടെന്ന് തന്നെ അനിയത്തിനെ മാറ്റിച്ചെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ് ലുക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കസിൻസ് എല്ലാവരും മാറ്റിയിട്ട് അവളെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഇതേ നമ്മൾ ഇവിടുന്ന് എൻ്റെ വീട്ടിലോട്ട് പോവലാണ്. മൊത്തത്തിൽ തിരക്കായത് കാരണം എനിക്ക് അവളെ കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കാനോ അവരെ കൂടെ കൂടാനോ ഒന്നിനും പറ്റിയിട്ടില്ല. അവളെ റെഡിയാക്കി പിന്നെ ഞാൻ മാറ്റി ഇറങ്ങുമ്പോഴത്തിന് നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങുമ്പം 12:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോകുന്ന വഴിയിൽ നമ്മൾ ചെക്കൻക്ക് കൊടുക്കാനായിട്ട് ഒരു ഹാമ്പർ നമ്മളെ അടുത്ത് തന്നെയുള്ള ഒരു ബേക്കറിയിൽ തലേദിവസം ഓർഡർ കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പം നമ്മൾ വരുന്ന വഴിയിൽ തന്നെ അതേ വാങ്ങിയിട്ട് അങ്ങോട്ട് പോവലാണ്. അപ്പോൾ അതേ നമ്മൾ അവിടെ എത്തിയ സമയത്ത് ഓൾമോസ്റ്റ് നമ്മളെ കസിൻസ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എത്തിയിട്ട് പെണ്ണിനെ വെയിറ്റ് ആക്കി നിൽക്കലേനു. നമ്മളിങ്ങനെ അത്യാവശ്യം ലേറ്റ് ആയിട്ടാണല്ലോ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള കസിൻസൊക്കെ കുറേ പേര് പറയുന്നുണ്ട് ഇങ്ങനെയല്ല ഉണ്ടാവാറ്, നമ്മൾ ചെക്കനെ വെയിറ്റ് ആക്കി നിൽക്കലാണ് ഉണ്ടാവാറ്, ഇത് നേരെ തിരിച്ചായി പോയി എന്നൊക്കെ പറയുന്നുണ്ടേനു. നമ്മൾ സത്യം പറഞ്ഞാൽ രാവിലെ കുറച്ച് നേരത്തെ തന്നെ മാറ്റി വരണം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പിന്നെ ഒരുപാട് നേരത്തെ മാറ്റി നിൽക്കണ്ട, നിങ്ങൾ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇങ്ങോട്ട് എത്തിയാൽ മതി എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഉമ്മയും ബാക്കിയുള്ള കസിൻസൊക്കെ. പക്ഷേ നമ്മൾ റെഡിയായി വന്നപ്പോഴത്തിന് നല്ലോണം ലേറ്റായിപ്പോയി. നമ്മളിത് ഇവിടെ വന്ന സമയത്ത് അവർക്ക് സ്റ്റാർട്ടറായിട്ട് കൊടുക്കാനുള്ള ക്രാബും നഗറ്റ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നിന്ന് ഇതേ കസ്റ്റാർഡ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ എത്താത്ത. പിന്നെ ഇതേ ഇക്കെ വന്നിട്ട് കിച്ചണിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തോട്ടും ഒക്കെ വെച്ച് അവർക്ക് കൊടുക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. നമ്മളിവിടെ എത്തി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ചെക്കനും കസിൻസും ഒക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ ലേറ്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെത്തിയതിന് ശേഷം കേട്ടോ നമ്മളെത്തലുണ്ടാവുക. അങ്ങനത്തെ അവർ വന്ന് അവർക്ക് ഇരിക്കാനുള്ള സീറ്റിങ്ങൊക്കെ പുറത്താട്ടോ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അവരവിടെ എത്തി അവർക്ക് സ്റ്റാർട്ടറായിട്ട് ജ്യൂസും പിന്നെ നഗറ്റ്സ് ഫ്രോസൺ ക്രാബ്സ് അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേ അനിയത്തിനെ അവരടുത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് ഇതേ അവർ വന്നിട്ടുള്ള കസിൻസ് എല്ലാവരും അവളെ പരിചയപ്പെടുത്തി കൊടുക്കലും പരിചയപ്പെടലൊക്കെ ആയിട്ടുള്ള സെക്ഷനാട്ടോ. അപ്പം പിന്നെ അന്നത്തെ ദിവസം മൊത്തത്തിൽ വീഡിയോ ഡീറ്റെയിലായിട്ട് എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ കഴിഞ്ഞില്ല. മൊത്തത്തിൽ തിരക്കായിപ്പോയി. അപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്സ് വെച്ചിട്ട് കുറച്ച് കഷ്ടപ്പെട്ടിട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ. അങ്ങനെ ഇതേ പരിചയപ്പെടുന്ന ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതേ ചെക്കനും പെണ്ണിനെയും സ്റ്റേജ് മുന്നിലോട്ട് കയറ്റിയിട്ടുണ്ട്. അവരെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഹാമ്പേഴ്സൊക്കെ കൊടുക്കലാണ്. അപ്പം ഇതാണ് കേട്ടോ ചെറുക്കന്, ഇത് ചെറുക്കൻ്റെ ഉമ്മയുപ്പിയാണ്. അങ്ങനെ അവർ കൊണ്ടുവന്നിട്ടുള്ള ഹാമ്പേഴ്സൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഈ ഒരു ബൊക്കെ അനിയത്തി ചെക്കന് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ബൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ അതേ ഈ ഒരു ഹാമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ഡ്രസ്സുമാണ് കേട്ടോ നമ്മൾ ചെറുക്കന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒക്കെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോ സെക്ഷനാണ്. അപ്പം ഇതാണ് അവിടുത്തെ ഫുൾ ഫാമിലി. അവരെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ ഫാമിലി കയറിയിട്ടുണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. ഇപ്പോൾ അതേ ഞാനും ഏക്കും കയറിയിട്ടുണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് ഇതേ എൻ്റെ ഉമ്മയുപ്പയൊക്കെ നിന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ കസിൻസും അവരെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടുന്ന് വന്നിട്ടുള്ളവരിതേ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഫുഡിൻ്റെ വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ആ ഒരു ടൈമിൽ ഇതേ ഞാൻ പുഡിങ്ങിൻ്റെ ഏരിയയിലേക്ക് വന്നപ്പം ഇത്താത്തത് ഇവിടെ ഒക്കെ റെഡിയാക്കി വെക്കുന്ന തിരക്കിലാണ്. മൂത്തമ്മൻ്റെ മോളാണ് ഇട്ടത്. അപ്പം ഇത്താത്തയാണ് ഈ പുഡിങ് മൊത്തത്തിൽ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. തലേദിവസം ഉറക്കമൊക്കെ കളഞ്ഞിട്ടാട്ടോ ആളത് മൊത്തത്തിൽ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കുറച്ച് ലേറ്റ് ആയിട്ടേനും പുഡിങ്ങൊക്കെ ആക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കി വന്നപ്പം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കിടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഈ ഒരു സെക്ഷനിൽ ഉപ്പിലിട്ടതുണ്ട്, ഗുലാം ജാമുന്, കസ്റ്റേർഡ്, ഫ്രൂട്ട്സ്, കുറേ ടൈപ്സ് പുഡിങ് ഉണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഫുഡിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തിട്ടില്ല. ഫുഡ് ബിരിയാണി, മന്തി, ഫ്രൈഡ് റൈസ്, ചിക്കൻ കടായി,
ബ്രോസ്റ്റഡ്, പിന്നെ ബീഫിൻ്റെ വാരിയിൽ വരട്ടിയത്, ബീഫ് വരട്ടിയത്, ചെമ്മീൻ മീൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞ് ഇവർ പുഴൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇവരും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ പോയതിന് ശേഷം നമ്മളെ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് പിന്നെ ദേ നമ്മളെ കസിൻസ് എല്ലാവരും കൂടെ പുഴൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ട് എനിക്ക് യൂട്യൂബിലേക്ക് വീഡിയോസ് ഒന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ലേനു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേ അവർ കൊണ്ടുവന്നിട്ടുള്ള ഹാമ്പേഴ്സ് മൊത്തത്തിൽ വെച്ചിട്ട് ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയൊക്കെ തന്നെ എടുത്തിട്ടുള്ള ക്ലിപ്സ് വെച്ചിട്ട് വീഡിയോ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ മറ്റേ നമുക്ക് വീണ്ടും കാണാം.